കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം ആസൂത്രണം ചെയ്തവർ ഉഗ്ര സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടെന്ന് NIA പറയുന്നു. കേസുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിലും കേരളത്തിലുമായി നടത്തിയ റെയ്ഡിൽ നിരവധി ഡിജിറ്റൽ തെളിവുകളും തീവ്രവാദ ബന്ധമുള്ള രേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ കേസിൽ പിടിയിലായ 6 പേരും ചാവേറായ ജമേ ഷാ മുബീനുമായി ഗൂഢാലോചന നടത്തിയതിനുള്ള തെളിവുകളും ലഭിച്ചു. തമിഴ്നാട്ടിലെ 8 ജില്ലകളിലായി 43 ഇടങ്ങളിലും കേരളത്തിൽ പാലക്കാട് മുതലമടയിലുമായിരുന്നു പരിശോധന. കേസുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലുമായി നടത്തിയ റെയ്ഡിൽ നിരവധി ഡിജിറ്റൽ തെളിവുകളും തീവ്രവാദ ബന്ധമുള്ള രേഖകളും കണ്ടെത്തി. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ജുമേ ഷാ മുബീൻ ചാവേറാണെന്ന് NIA ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. നേരത്തെ പിടിയിലായ 6 പ്രതികളും മുബീനും ചേർന്ന് വലിയ സ്ഫോടനം നടത്താനാണ് പദ്ധതിയിട്ടത്. ഇതിനായി ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനുള്ള രാസവസ്തുക്കൾ വാങ്ങി. കോയമ്പത്തൂരിൽ മാത്രം 21 ഇടത്തായിരുന്നു ഇന്നത്തെ പരിശോധന. സ്ഫോടനം ആസൂത്രണം ചെയ്തവർക്ക് കാറ് കൈമാറിയ നിസാമുദ്ദീൻ എന്നയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഉടമയുടെ പേര് മാറ്റാതെ 10 പേർ കൈമാറിയാണ് കാറ് മുബീന്റെ കയ്യിലെത്തിയതെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. മുബീന്റെ അടുത്ത ബന്ധുവിന്റെ വീട്ടിൽ നിന്നും നിർണായക തെളിവുകൾ ലഭിച്ചതായാണ് വിവരം. കേരളത്തിൽ പാലക്കാട് മുതലമടയിൽ താമസിക്കുന്ന മുസ്തഫ എന്നയാളുടെ വീട്ടിലായിരുന്നു പരിശോധന. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂർ പോലീസ് ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. സംസ്ഥാന പോലീസിന്റെ കൂടെ സഹായത്തോടെയായിരുന്നു ഇന്നത്തെ റെയ്ഡ്. കേസിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നും NIA അറിയിച്ചു. KV ശ്രീധരൻ, മാതൃഭൂമി ന്യൂസ്, ചെന്നൈ.